രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇവൻ ബെയ്റ്റിൻ്റെ അടുത്ത് വന്ന് ബെയ്റ്റ് എടുക്കാൻ തുടങ്ങിയത്. അപ്പം ബ്ലാക്ക് ബെയർ അല്ലെങ്കിൽ എല്ലാ ബെയർസിൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഇഷ്ടമുള്ള ഫുഡ്, ഇവന്മാർ ഭയങ്കര സെലക്റ്റീവാണ് ഫുഡിൽ. ഇവന്മാർക്ക് ഇഷ്ടമുള്ള ഫുഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ രാത്രി വരും. രാത്രിയിലാണ് ഇവന്മാരുടെ സഞ്ചാരം. എന്നിട്ട് ഫുഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ സ്ഥിരമായിട്ട് രാത്രി വന്നു തുടങ്ങും ഫുഡിന്. അപ്പം ഫുഡ് അവൈലബിൾ ആയിരിക്കണം. എന്നിട്ട് ഇവന്മാർക്ക് ഏരിയ സേഫ് ആണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പതുക്കെ ഡേ ടൈമിൽ വന്നു. അപ്പം നമുക്കിപ്പം 2 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇവൻ ഉച്ചയ്ക്ക് വന്നു, വൈകുന്നേരം വന്നു. അപ്പം നമുക്ക് ക്യാമറയിൽ ഫോട്ടോസ് വന്നായിരുന്നു ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ വരുന്നത്. അപ്പം സ്ഥിരമായിട്ട് അവൻ 8 മണിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ വൈകുന്നേരം വരുവാണെങ്കിൽ ഷൂട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് നേരെ ട്രീ സ്റ്റാൻഡിലേക്ക് കയറാം. കൊണ്ട നമ്മൾ
കരടി കുട്ടനെ തപ്പി പോവാണ്. വീഡിയോ കൊണ്ടിട്ടുണ്ട്. ഒറ്റ ഓട്ടം ഓടിയ ആള്. സൺസെറ്റായി. വെടി കൊണ്ടിട്ട് ഈ വഴി അങ്ങോട്ടാണ് ഓടിയത്. ബ്ലഡ് ട്രെയിൽ ഉണ്ടോ? അതിൻ്റെ ബ്ലഡ് ഒരു ഇത് കിട്ടി. ഇനി നമുക്ക് ബ്ലഡ് ട്രെയിൽ തപ്പി നോക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവനെ കിട്ടും. കരടിയുടെ പ്രശ്നം ഇതാ, വെടി നല്ല സ്പോട്ടിലായിരിക്കും വെടി കൊണ്ട്. പക്ഷേ അവന് ഭയങ്കര എവിടെയാണ് പോയി വീണെന്ന് പറയാൻ പറ്റില്ല. കാര്യം ടോർച്ച് എടുക്കാൻ പോയി. നമുക്ക് ടോർച്ച് എടുത്ത് ഒന്ന് തപ്പി നോക്കാം. അവിടെല്ലോ അതിന് ചവിട്ടി കൂട്ടില്ല. കാരണം പിന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റണ്ടോ എന്താ പറഞ്ഞു. നല്ല ചോറില്ലേ? ഓക്കെ. ഇങ്ങനെ പോയി നീ ഫ്രണ്ടിൽ പോ. ചിലപ്പോൾ ചത്തുണ്ടാവും പണിയിട്ട്. ആ ലോഡ് ചെയ്തൊക്കെ ലോഡല്ല, മീൻസ് ചേമ്പറിലൊന്നുമില്ല. നമുക്ക് ഇത്രയും ട്രാക്ക് കിട്ടി നമുക്ക് നോക്കാൻ പറ്റില്ല. ഇങ്ങോട്ടൊന്നല്ല. അതെ ശരിയാ. നിങ്ങൾ എവിടെ ലാസ്റ്റ് ഡ്രോപ്പ് ഉണ്ട്? അവിടെ അല്ലാണ്ട് ബ്ലഡ് സ്റ്റെയിൻ കുറഞ്ഞു വരുമോ? അപ്പം നമ്മൾ ബ്ലഡ് ട്രെയിൽ തപ്പി കുറച്ച് നടന്നു. ഒരു 100 നമ്മളൊരു 150 മീറ്ററിനേക്കാളും കൂടുതൽ അങ്ങോട്ട് പോയി നോക്കി. നമ്മൾ ദൂരം ചൊല്ലും തോറും പുതിയ ബ്ലഡ് കാണുമായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് നല്ല പരിക്കേറ്റിട്ട് ഓടുന്നുണ്ട്. നമ്മളെ കണ്ടിട്ടേ ഇപ്പോൾ ഓടുന്നുണ്ട്. മിക്കവാറും ഓർഗനല്ലായിരിക്കും, വയറിനല്ലായിരിക്കും കൊണ്ട്. അപ്പോൾ നമ്മളെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒന്ന് പോയി ഒന്നുകൂടെയും പോയി നോക്കാം. നമുക്ക് അവിടെ ഇട്ടിട്ട് പോരാൻ പറ്റത്തില്ല. നമ്മളൊന്ന് രാവിലെ ഒന്ന് പോയി ഒന്നുകൂടെ നോക്കിയിട്ട്, കാരണം ഇപ്പൊ 10:30 നമ്മൾ ഓൾറെഡി ഒന്നും കാണുന്നില്ല. ഇനി ബ്ലഡ് സ്റ്റെയിൻ കാണില്ല. അപ്പൊ ഇനി അതാണ് പരിപാടി. അപ്പൊ നമുക്ക് രാവിലെ കാണാം. അപ്പൊ ഇന്നത്തെ ദർശനം അവസാനിപ്പിച്ചു. ഗുഡ് നൈറ്റ്. അപ്പം നമ്മൾ രാവിലെ വന്നേക്കാണ്. വണ്ടി കിടന്നുറങ്ങി. എന്നിട്ട് നമ്മുടെ കരടിയുടെ ട്രെയിൽ വീണ്ടും ഫോളോ ചെയ്യാൻ നമ്മൾ വന്നേക്കാണ് രാവിലെ. കാരണം രാത്രി നമ്മൾ ഇന്നലെ ഒരു 100-150 മീറ്റർ അടുത്ത് ഫോളോ ചെയ്തു. എന്നിട്ട് പിന്നെ ഇരുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചാണ് വെടി വെച്ചത്. രാത്രി ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ അത് ക്ലിയർ ആണോ എന്ന് തോന്നുന്നില്ല. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ബെയ്റ്റ് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചാണ് ഇവന് വെടി കൊണ്ടത്. പിന്നെ ഓടി ഇത് ചാടി അങ്ങ് ഓടി. വേണ്ട, അവൻ്റെ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ട്. അവൻ അവിടുന്ന് ഓടി
പിന്നെ കേട്ടോ നമ്മുടെ ഇവിടെ കണ്ടില്ലായിരുന്നു അടുത്ത ബ്ലഡ് സ്റ്റെയിൻ. ഇവിടെ ബ്ലഡ്. പിന്നെ ഇങ്ങനെ ഓടി അങ്ങോട്ടാണ് ഓടിയത്. ലാസ്റ്റ് ഇന്നലെ വന്നു ഇവിടെയാണ്. ഇവിടുത്തെ ഈ ബ്ലഡ് സ്റ്റെയിനാണ് ലാസ്റ്റ് കണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൺഫ്യൂഷൻ ആയി എങ്ങോട്ടാണ് പോയെന്ന്. മണ്ണ് മറി കിടക്കുന്ന കണ്ടിട്ട് ഈ വഴിയാണ് പോയെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവിടെ ബ്ലഡ് സ്റ്റെയിൻ കാണില്ല. ചിലപ്പോൾ അങ്ങ് പോയി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വല്ലതും കാണാൻ പറ്റിയിരിക്കും. ഇങ്ങോട്ട് പോയി നോക്കാം. ഒന്നെങ്കിൽ എന്തായാലും ഇച്ചിരി വീട് വരുന്നു. ബ്ലഡ് എങ്ങോട്ടും പോയിട്ടില്ല. പോയി നോക്കാമെന്നോ. അപ്പം നമ്മൾ എഡ്മണ്ടിൽ എത്തിയേക്കാണ്. തിരിച്ച് ഹണ്ട് കഴിഞ്ഞ് എത്തി. നമ്മുടെ ഈ വർഷത്തെ സ്പ്രിംഗ് ബെയർ സീസൺ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച മുതൽ ജോലിക്ക് കയറാണ്. അതുകൊണ്ട് ലാസ്റ്റ് പോക്കായിരുന്നു അത്. പക്ഷേ അതൊരു ഭയങ്കര ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമായി പോയിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എഫേർട്ട് എടുത്ത് 3-4 പ്രാവശ്യം പോയി സംഭവം കുറേ നടന്ന് അങ്ങനെ എഫേർട്ടിൻ്റെ മാത്രമല്ല ബെയർ കിട്ടാഞ്ഞിട്ടുമല്ല, നമ്മൾ ആദ്യമായിട്ടാണ് അല്ലേ നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ബെയറിനെ ഒരു ആനിമലിനെ അടിച്ചിട്ട് അത് രക്ഷപ്പെട്ടു പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അത് റിക്കവർ ആവണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. കാരണം എല്ലാ ഹണ്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. ഇത് ഹണ്ടിങ്ങിൽ സ്വാഭാവികമാണ്. ചിലപ്പോൾ അത് നമുക്ക് വീഡിയോ വീട്ടിൽ ചെന്നിട്ട് അത് സൂം ചെയ്ത് നോക്കിയാലേ അറിയാവുള്ളൂ ഷോർട്ട് പ്ലേസ്മെൻറ്റ് ആണോ അതോ ഞങ്ങളുടെ അസംഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് ഓൾറെഡി വീണിട്ട് ഏറ്റിട്ടാണ് ഓടിയത്. പക്ഷേ ഞങ്ങളൊരു 300 മീറ്റർ 400 മീറ്റർ അടുത്ത് കുറേ ആ പരിസരം ഫുള്ള് തപ്പി. പക്ഷേ ഭയങ്കര കുറ്റിക്കാടാണ്, പൊത്തും കാടും ബുഷൊക്കെയാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുകയാണോ അതോ എവിടെയെങ്കിലും പോയി വീണോ എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ രാത്രി സ്റ്റേ ചെയ്തു. രാവിലെ ബ്ലഡ് സ്റ്റെയിൻ കണ്ടിട്ട് ഒരു 150 മീറ്റർ 200 മീറ്റർ ബ്ലഡ് സ്റ്റെയിൻ കണ്ടിട്ട് പിന്നെ 200 മീറ്റർ ചുറ്റും അതിൻ്റെ ലാസ്റ്റ് ബ്ലഡ് കണ്ടതിൻ്റെ ചുറ്റും ഒരു 200 മീറ്റർ പോയി. പക്ഷേ എന്നിട്ടും അതൊക്കെ വീഡിയോയിൽ വന്നെന്നാണ് എൻ്റെ നിഗമനം. പക്ഷേ എന്നിട്ടും ഒരു ഇതുമില്ല. ഞങ്ങളെന്തായാലും ഫുഡും ഓപ്ഷൻ ആയിരിക്കും. ഒന്ന് ചിലപ്പോൾ ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
അല്ല ഇനി 2 ആ അടിച്ച വേദനയിൽ എവിടെയെങ്കിലും പോയി ദൂരെ എവിടെയെങ്കിലും പോയി ചിലപ്പോൾ ചത്തിട്ടുണ്ടാവും. അങ്ങനെ ചാവരുത് എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഫസ്റ്റ് ടൈമാണ് റിക്കവർ ആയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ല. ബാക്കിയുള്ള ഫുഡും ക്യാമറ എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കറിയാം ഇത് കാണുമ്പം ആൾക്കാർക്ക് ചിലപ്പം ബുദ്ധിമുട്ടായിട്ട് തോന്നും, ഡിസ്ലൈക്ക് ആയിരിക്കും കൂടുതൽ. പക്ഷേ ഹണ്ടിങ്ങിൽ ഇത് സ്വാഭാവികമാണ്. ഹണ്ടിങ്ങിൽ ആദ്യമായിട്ട് ഇതുവരെ പോയിട്ടില്ലാത്തവർ അവർക്ക് മനസ്സിലാവില്ല. കാരണം ഇത് ഹണ്ടിങ്ങിൽ പോകുന്നവർക്ക് ഇത് മനസ്സിലാവും. ഒരു ഭാഗമാണ്. നമുക്ക് ഭയങ്കര വിഷമമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല വിഷമമുണ്ട്. കാരണം ഇങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. അത് കൊണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരത്തില്ലായിരുന്നു. പക്ഷേ കൊണ്ടിട്ടത് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വിഷമമുണ്ട്. അതിന് റിക്കവർ ആവണം എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. അപ്പം നമ്മളിവിടെ നിർത്തുകയാണ്. ഒരു സൈൻ ഓഫ് ചെയ്യാനൊരു ഹാപ്പി മൂഡല്ല. എന്നാലും നമ്മൾ വേറൊരു വീഡിയോയിൽ കാണുന്നിടം വരെ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും വരും. ഹണ്ടിങ് നമ്മുടെ മിസ്റ്റേക്ക് എല്ലാം ഞാൻ ഇവാലുവേറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ സൈനിങ് ഓഫ് സ്റ്റീഫൻ. ബൈ. ഫ്ലാറ്റ്.